അസ്സലാമു അലൈക്കും ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫിഷ് മസാല പൗഡറും ഗരം മസാല പൗഡറും വീട്ടിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം ഫിഷ് മസാല ഉണ്ടാക്കാം. ഫിഷ് മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 3 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. ഫ്രഷ് മല്ലിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ 1 പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ വലിയ ജീരകവും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ 1 1/4 ടീസ്പൂൺ കുരുമുളകും 5-6 ചുവന്ന മുളകും. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് അരി വറുത്ത് പൊടിച്ച് വെച്ചതാണ്. വറുത്ത അരി എൻ്റെ കയ്യിലില്ലാത്ത കാരണം പാൻ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് നന്നായിട്ട് പോയി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആ ചൂടിൽ തന്നെ നമ്മളിതിലേക്ക് വറുത്ത അരിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുത്തിട്ട് ചൂടാകുന്നുണ്ട് വെക്കാം. ചൂടായതിനു ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ഫിഷ് മസാല പൗഡർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കറി വെക്കുന്ന സമയത്തൊക്കെ 1/2 ടീസ്പൂണോ 1 ടീസ്പൂണോ ഒക്കെ കറിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗരം മസാല ഉണ്ടാക്കാം. ഗരം മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ കറിവാപ്പൂ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 10-12 ഏലക്കായ, 2 വലിയ ഏലക്കായ എടുത്തിട്ടുണ്ട്, ബ്ലാക്ക് ഏലക്കായ, പിന്നെ കുറച്ച് സ്റ്റിക്ക്. അതുപോലെ തന്നെ ജാതിക്ക എടുത്തിട്ടുണ്ട്, 1 ജാതിക്ക ഞാൻ പൊടിച്ചതാണിത്. അതുപോലെ 1 സ്റ്റാർ എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കുരുമുളകും 2 ടേബിൾ സ്പൂൺ മല്ലിയും എടുത്തിട്ടുണ്ട്, 3-4 ബേലീഫും, പിന്നെ ഇതിലേക്ക് കുറച്ച് വലിയ ജീരകവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം നേരത്തെ നമ്മൾ വറുത്ത പോലെ തന്നെ നന്നായി പാൻ ചൂടായതിനു ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ലപോലെ വറുത്തെടുക്കാം. അതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യാനുണ്ട്. 1/4 ടീസ്പൂൺ നമ്മൾ കല്ലുപ്പോ പൊടിയുപ്പോ ചേർത്താം. അപ്പോൾ കല്ലുപ്പ് എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാനിപ്പോൾ കുറച്ച് പൊടിയുപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ആ ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം 1 മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന 2 പൊടികളാണിത്. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ ബേലീഫ് പൊടിക്ക് അരയ്ക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മുറിച്ചെടുത്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അല്ലാതെ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടാൻ പണിയാണ്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഈ ഗരം മസാലക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.